ഇങ്ങനെ ചക്ക വെട്ടിട്ട് പോലെ കിടന്നുറങ്ങരുത്. ആരെങ്കിലും വന്ന് പൊക്കിക്കൊണ്ടുവരും കൂടി അറിയില്ലല്ലോ. ഇന്നലെ രാത്രി ഞാൻ വന്നിരുന്നു, ഉറങ്ങിക്കിടക്കുമ്പോ നിന്നെ കാണാൻ നല്ല ചന്ത. നിന്റെ കൂമ്പിയ താമരമൊട്ട് പോലുള്ള ഈ കണ്ണുകൾ. അങ്ങനെ പോകല്ലേ, പറഞ്ഞാ വിശ്വസിക്കില്ലെന്ന് അറിയാവുന്നോണ്ട് തെളിവിനായിട്ട് ഞാൻ സാധനം എടുത്തിട്ടുണ്ട്. മോഷണത്തിന്റെ ഒരു കര വന്നത് ഇതാദ്യമായിട്ട് പാഞ്ചപ്പനെ കാണിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത രാത്രിക്ക് സമ്മാനിച്ച വച്ചു. ഇത് ആരക്കെട്ടിൽ അങ്ങനെ ചുറ്റിപ്പറഞ്ഞ് കിടക്കണം. നല്ല ഭംഗി അവിടെ തന്നെ കിടന്നോട്ടെ. കാണുമ്പോൾ തോന്നുമ്പോഴൊക്കെ ഞാൻ വന്ന് കണ്ടോളാം. ആ കുട്ടിക്ക് കുളിക്കാൻ ഈ പുഴയിലെ വെള്ളം പോരാന്ന്. അത് ആന മെലിഞ്ഞതാണോ? അതിന് പിള്ളച്ച തനിയെ പോയാൽ മതി, ഞാനില്ല. എന്താ ഈ കാശ് പോലെ കൂട്ടണോ? കൂട്ടാം. ഒരു രൂപ 1,100. അങ്ങനെ നമ്മൾ ചെയ്യുന്ന ചീപ്പാണെങ്കിലും അതിന് സ്റ്റാൻഡേർഡ് വേണ്ടേ? കേസിനൊരു ബലം കിട്ടണമെങ്കിൽ 25,000 രൂപയെങ്കിലും വേണം. 25,000 രൂപ തൊണ്ടിയെടുത്താൽ ഈന പേച്ച് ചപ്പടാച്ചി. അതെ, ഇപ്പൊ പാപ്പച്ചി അതിന് മാൻ തോന്നുന്നു. ഉറപ്പാ, അതാ പറഞ്ഞത് 1,000 രൂപ പോരാ. അതിൽ നിന്ന് നാല് മാന്തിയ നമുക്കൊന്നും കിട്ടൂല. നേരെ മറിച്ച് 25,000 രൂപയാണെങ്കിൽ 15,000 രൂപ മാന്തിയാലും ബാക്കി 10,000 രൂപ. അതുകൊണ്ട് ചൊളയിറക്കണം, എന്നാലേ അവരെ കൊടുക്കാൻ പറ്റൂ. നടക്കുന്ന കാര്യം പോലും പറയണോ? നടന്നു പോണ കാര്യം ഞാൻ പറഞ്ഞത്, ഓട്ടോറിക്ഷയ്ക്ക് പോണ കാര്യം ഞാൻ പറഞ്ഞു. മറക്കില്ലേട്ടോ, എന്ത് ചെയ്തിട്ടാലും വേണ്ടില്ല. ആ ഇപ്പൊ ബാപ്പച്ചി കൊണ്ട് അവനെ നല്ല അസല് കോട്ടിൽ ഓടിപ്പിക്കണം. തന്നെ കുടിച്ചിട്ടാണല്ല രൂപയാ നാളെ പുറത്തെടുക്കാനുള്ള. കുറച്ച് കുടിച്ച ഇത് മതി. നാളെ വരുമ്പോ സ്ഥലം തിരിച്ചറിയാനായിട്ട് ഒരു സാമ്പിൾ നോക്കട്ടെ. ഒന്നും വേണ്ട തമ്പ. പിള്ളച്ച ഈ പാരന്തി നീ തന്നെ ഒരു പാരയാവുമെന്ന് എനിക്ക് പേടി. അപ്പൊ എന്റെ ഐഡിയക്ക് യാതൊരു വിലയില്ല. ഇതൊന്നും ഇന്ന് മനസ്സിലാവില്ല, നാളെ മനസ്സിലാവും. എന്നാലും നമ്മൾ മണ്ടത്തരം ചെയ്യാൻ പാടില്ലല്ലോ.